ഹരേ കൃഷ്ണ. മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായി ഇരിക്കുന്നു. അതേ സമയത്ത് തന്നെ എൻ്റെ മനസ്സ് ഭയാകുലവുമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവദേവ, വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കുവാൻ കഴിവുണ്ടാകണമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കിരീടിനം ഗദിനം ചക്രഹസ്ത ഇച്ഛാമി ത്വാം ദ്രഷ്ടുമഹം തദൈവ തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ സഹസ്രബാഹുവായ വിശ്വരൂപ, 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖുചക്ര ഗദാപൽപ്പങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ അത് കാണിച്ചു തരണമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച മയാ പ്രസന്നേന തവാർജുനേഥം രൂപം പരം ദർശിതമാത്മയോഗ തേജോമയം വിശ്വമനന്തമാദ്യം യന്മേ തദന്യേന ദൃഷ്ടപൂർവം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എൻ്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. ആദിമവും അവസാനമില്ലാത്തതും തേജോമയവുമായ ഇത് നീയൊഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ന വേദയജ്ഞാദയനേർന ദാനേർന ചക്രിയാഭിർന തപോഭിരുഗ്രേ ഏവം രൂപശക്യമഹം നൃലോകേ ദ്രഷ്ടും തദന്യേന കുരു പ്രവീര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ കുരുശ്രേഷ്ഠ, എൻ്റെ ഈ വിശ്വരൂപം നീയല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യയനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ട് ഹരേ കൃഷ്ണ തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും എൻ്റെ ഈ രൂപം ദൃശ്യമാവില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതേ വ്യധാമാച്ച വിമൂഢഭാവോ ദൃഷ്ടാരൂപം ഘോര നൃംഗമേധം വ്യാഭേദഭിപ്രീതമനാ പുനഃസ്ഥം തദേവ മേ രൂപമിദം പ്രപശ്യ. ഹരേ കൃഷ്ണ. എൻ്റെ ഈ ബീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എൻ്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജീവാച ഇത്യർജുനം വാസുദേവസ്തദോക്ത സ്വകം രൂപദർശയാമാസ ഭൂയ ആശാസയാമാസ ച പീതമേനം ഭൂതാ പുനഃ സൗമ്യ വപുർമേഹമാത്മാ. കൃഷ്ണ. സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞു. ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തൻ്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം സ്വീകരിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി 2 കൈകളോട് കൂടിയ തൻ്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനവാച ദൃഷ്ടേദം മാനുഷം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇദാനീമാസ്മി സംവൃത്ത സചേത പ്രകൃതിഗതഃ. ഹരേ കൃഷ്ണ. കൃഷ്ണനെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അത്യന്ത സുന്ദരമായ ഈ മാനുഷിക ആകാരം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലായി. എൻ്റെ മനസ്സ് ശാന്തമായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച സുദുർദശാമിദം രൂപം ദൃഷ്ടവാനസി യന്മമ ദേവാ അഭ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്ത് കഴിയുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാഹം വേദിർന തപസാ ദാനേന ന ചേച്യയാ ശക്യ ഏവം വിദോ ദ്രഷ്ടും ദൃഷ്ടവാനസി മാം യഥാ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാനയജ്ഞാദികളെ കൊണ്ടോ ദാനയജ്ഞാദികളാലോ കൈവരാവുന്നതല്ല. അവയൊന്നുകൊണ്ടുമല്ല എന്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാകുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭക്ത്യാ തനന്യയാ ശക്യ അഹമേവം വിദാർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്തേന പ്രവേഷ്ടും ച പരം തപ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മത്കർമ്മ മത്പരമോ മദ്ഭക്ത സംഗവർജിതഃ നിർവൈരാ സർവഭൂതേഷു യഥാ മാമേതി പാണ്ഡവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്റെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്തു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ വിശ്വരൂപ ദർശന യോഗോ നാമ ഏകാദശോധ്യായ സമാപ്തഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിശ്വരൂപം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 11-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യവാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദയാനഗരിതാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 11-ാം അധ്യായമാണ് വിശ്വരൂപ ദർശനം. അപ്പോ നമ്മള് കഴിഞ്ഞ ദിവസം എന്താണ് പഠിച്ചത്? ഭഗവാനെ കുറിച്ചുള്ള ആ സത്യം മനസ്സിലാക്കി അല്ലെ? ഭഗവാന്റെ ഒരു ചെറിയ ഒരു അംശം കൊണ്ട് ആണ് ഈ പ്രപഞ്ചം മുഴുവനും നിലനിൽക്കുന്നത് എന്നുള്ള ആ അതീവ രഹസ്യമായിട്ടുള്ള കാര്യം ഭഗവാൻ വെളിപ്പെടുത്തി. ദേവന്മാർക്കോ മഹർഷിമാർക്കോ പോലും എന്നെ അറിയാൻ കഴിയില്ല എന്ന് ഭഗവാൻ പറയും. പിന്നെ ഭഗവത്ഗീതയുടെ സത്ത് എന്ന് പറയാവുന്ന ആ ചതുശ്ലോകി ഗീത നമ്മള് കണ്ടു.
അതില് എന്താണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്? ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടം. എന്റെ ശുദ്ധ ഭക്തൻ എപ്പോഴും ആനന്ദത്തിലായിരിക്കും. ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധി ഭഗവാൻ തന്നെയാണ് നൽകുക. പിന്നെ ഹൃദയത്തില് ജ്ഞാനദീപം തെളിയിച്ചിട്ട് അജ്ഞാനം അകറ്റും, അന്ധകാരം അകറ്റും എന്ന് പറഞ്ഞു. അർജുനൻ എങ്ങനെയാണ് ഭഗവാനെ അംഗീകരിച്ചത് എന്നും പിന്നെ ഭഗവാന്റെ വിഭൂതികളും എല്ലാം നമ്മൾ കണ്ടു. മനുഷ്യ ജന്മത്തിന്റെ പൂർണ്ണത എന്താണ്, ധർമ്മം എന്താണ് എന്നൊക്കെ തിരിച്ചറിഞ്ഞ് ഭഗവത് പ്രാപ്തിക്കായിട്ട് ഒരു ജീവിതം കാഴ്ചവെക്കാൻ നമ്മുടെ കടമയാണത്. അർജുനൻ പറയണ്ടല്ലേ, എല്ലാം കേട്ടിട്ട് അർജുനൻ പറഞ്ഞു, പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവമജം വിപും. അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെ. അഭൗതികനും ശാശ്വതനുമാണ് അങ്ങ് അല്ലേ? ഭഗവാന്റെ ആ സർവജ്ഞത്വം, സർവേശ്വരത്വം അവിടെ മനസ്സിലാക്കി കഴിഞ്ഞു അർജുനൻ. ഇനി ഈ അധ്യായത്തില് അർജുനൻ ഭഗവാന്റെ വിശ്വരൂപ ദർശനം ഇപ്പൊ പടത്തിൽ കാണിച്ചിട്ടില്ലേ, അതുപോലെ വിശ്വം തന്നെ ആയിരിക്കുന്ന ആ ഭഗവാനെ കാണാൻ ആഗ്രഹിക്കുകയാണ്. ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോ അർജുനൻ അത് കണ്ടിട്ട് അതിനെക്കുറിച്ച് വർണ്ണിക്കുകയും ചെയ്യുന്നുണ്ട് ഇവിടെ. പിന്നീട് രൂപം മാറി, ഉഗ്രരൂപം ത്തിലേക്ക് മാറി. അത് കണ്ടിട്ട് ഭഗവാന്റെ ഉദ്ദേശം എന്താണ് എന്ന് ചോദിക്കുന്നു. താൻ സർവസംഹാരിയായിട്ടുള്ള കാലസ്വരൂപമാണ് എന്ന് പറയുന്നുണ്ട്. അർജുനൻ ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. ഭഗവാന്റെ ദ്വിഭുജ രൂപത്തിന്റെ ആ പ്രത്യേകത ഉണ്ടല്ലോ, അതൊക്കെ മനസ്സിലാക്കി ഭക്തന്മാർക്ക് മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന രൂപമാണ് അത്. ആ ശ്യാമ സുന്ദര രൂപം എല്ലാവരെയും ഭക്തിയിലേക്ക് ഉയർത്താനായിട്ട് ഇവിടെ ഈ വിരാട് രൂപ ദർശനം കൊണ്ട് സാധിക്കുന്നുണ്ട്. ഭഗവാന്റെ ആ പരമ തേജസ് ഒന്ന് നേരിൽ കാണിക്കാമോ എന്ന് വിനയത്തോടെ ചോദിക്കുകയാണ് അർജുനൻ. ഭഗവാൻ അത് വേഗത്തിൽ തന്നെ ദിവ്യ ദർശനം അരുളാണ്. തന്റെ ഈശ്വരത്വം അസന്നിഗ്ധമായിട്ട് സ്ഥാപിക്കുകയാണ്. പിന്നീട് തന്റെ സർവാംഗ സുന്ദരമായിട്ടുള്ള ആ മനുഷ്യരൂപം, മൂലരൂപം, അത് തന്നെയാണ് മൂലരൂപം എന്ന് വിശദീകരിച്ചു. അങ്ങനെ പരിശുദ്ധ ഭക്തന് മാത്രമാണ് ഈ മൂലരൂപം ദർശിക്കാൻ സാധിക്കുള്ളൂ. അപ്പോ കൃഷ്ണൻ എത്രയ്ക്ക് ശക്തിശാലിയാണെന്ന് ആർക്കാണ് അറിയാത്തത് അല്ലെ? ഭക്തൻ ഭഗവാനില് ഒരു കുറവും കാണുന്നില്ല. ഇത് വിശ്വരൂപം കണ്ടില്ലെങ്കിലും അർജുനന് അറിയാം ഭഗവാന്റെ ആ ശക്തി എത്രയുണ്ട് എന്നുള്ളത്. മായയിൽ പെട്ടിട്ട് നമ്മളെ പോലുള്ള ലൗകികരെ ഭഗവാനെ മറക്കരുത്. നമ്മള് ലൗകികതയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കളുടെ ഗുണഗണങ്ങളൊക്കെ എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട് അല്ലെ? അതുപോലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആ ഭഗവാന്റെ മഹിമ എല്ലാവരും അറിയണ്ടേ? അപ്പോ അത് അർജുനനും ആഗ്രഹിക്കണു. അങ്ങനെയാണ് ഇത് വിശ്വരൂപ ദർശനം കാട്ടിത്തരാൻ ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഭഗവാന്റെ ഗുണങ്ങളിലാണ് അർജുനൻ ആകൃഷ്ടനായിരുന്നത്, അല്ലാണ്ട് ഭൗതികരുടെ പോലെ ധനത്തിനോടോ സമ്പത്തിയോടോ ഒന്നുമല്ല. ബ്രഹ്മാണ്ട ശക്തി പ്രദർശനമാണ് ഇവിടെ നടക്കുന്നത്. കലികാലത്ത് ഉണ്ടാകാനിടയുള്ള ആൾദൈവങ്ങൾക്കൊക്കെ ഒരു താക്കീതായിട്ടാണത്. പ്രഭുപാദ് പറയുന്നത് ഭഗവത്ഗീതയിൽ ഉള്ളതിലും ഉപരി കൃഷ്ണനെ അറിയാൻ ഇനി ഒന്നും ബാക്കിയില്ല എന്നാണ്. നമ്മള് ഭഗവാനെ സ്നേഹിക്കുക, പ്രേമഭക്തിയോടെ സേവനം ചെയ്യുക ആണ് നമ്മള് കടമ നമ്മുടെ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ഒന്നാമത്തെ ശ്ലോകം. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസംജ്ഞിതം യത്വയോക്തം വചസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ മഹിമയൊക്കെ മനസ്സിലാക്കി അർജുനൻ. അപ്പൊ വ്യാമോഹമൊക്കെ തീർന്നു. ഇപ്പോള് കൃഷ്ണനെ കാണുന്നത് സകലത്തിന്റെയും സ്രോതസ്സായിട്ടാണ് അല്ലെ? സകലതും ഭഗവാനിൽ നിന്നാണ് വരുന്നത് മനസ്സിലാക്കി.
അപ്പോ എല്ലാത്തിന്റെയും സ്രോതസ് ഭഗവാനാണ് എന്ന് കണ്ടു. ആ കൃഷ്ണന്റെ ആ ദിവ്യ പ്രഭാവത്തിനെ എല്ലാവർക്കും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വിശ്വരൂപം കാട്ടിത്തരണമെന്ന് അർജുനൻ ആവശ്യപ്പെടുന്നത്. വിരാട് രൂപം കാണിക്കുന്നതിന് മുമ്പ് ഭഗവാൻ അതിനെ കുറിച്ചൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്നുണ്ട്. നീ അത്ഭുത പരതന്ത്രനായി പോവും ഇത് കണ്ടു കഴിഞ്ഞാല്. പിന്നെ നിന്റെ നഗ്ന നേത്രങ്ങൾക്ക് ഇത് കാണാനാവില്ല. അതുകൊണ്ട് ഞാൻ നിനക്ക് ദിവ്യ ചക്ഷുസ് നൽകാം എന്നൊക്കെ ഭഗവാൻ പറയുന്നുണ്ട്. മൂന്നാമത്തെ ശ്ലോകം. ഏവ മേതദ്യഥാതത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വരം പുരുഷോത്തമ. ഹേ പരമ പുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങു തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വ ആവിഷ്കാരത്തിൽ എങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം പറഞ്ഞു. അങ്ങ് സ്വയം പറഞ്ഞതൊക്കെ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞ അങ്ങ് പരം പുരുഷനാണ് എന്നൊക്കെ ഞാൻ മനസ്സിലാക്കി. എന്നാലും ആ വിശ്വ ആവിഷ്കാരത്തില് ആ രൂപത്തില് എങ്ങനെയാണ് ഉൾച്ചേർന്ന് നിൽക്കണേന്ന് അതൊന്ന് എനിക്ക് കാട്ടിത്തരാമോ? അത് കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറയാണ്. ഈ സമ്പൂർണ്ണ ജഗത്തിന്റെ ആവിർഭാവ തിരോഭാവങ്ങളുടെ ആ പ്രഭവ സ്ഥാനം ഭഗവാനാണ്. പിന്നെ ഇവിടെ എല്ലാത്തിന്റെയും ഹേതുഭൂതനാണ് എങ്കിലും ഭഗവാൻ അതിൽ നിന്ന് എല്ലാം വ്യത്യസ്തനാണ് എന്നുള്ള സത്യവും അർജുനൻ ഇവിടെ മനസ്സിലാക്കി ഗ്രഹിച്ചു കഴിഞ്ഞു. അൺകമ്പയറബിളി ബ്യൂട്ടിഫുൾ ആണ് അല്ലേ ഭഗവാന്റെ ആ രൂപം. ആർക്കും അങ്ങനെ എന്താ പറയാ താരതമ്യപ്പെടുത്താൻ സാധിക്കില്ല. അത്ര സുന്ദര രൂപമാണ്. ഗോലോക വൃന്ദാവനം നമ്മൾ കണ്ടു. കമലത്തിന്റെ ഷേപ്പാണ് അല്ലെ, സഹസ്രദള കമലം. അപ്പൊ കമലം ബ്രഹ്മാവിന്റെ സൃഷ്ടി അല്ല, അത് അതീന്ദ്രിയമായതാണ്. കമലനയനം പാദപങ്കജം എന്നൊക്കെ ഭഗവാനെ ഇങ്ങനെ കമലത്തിനോട് ചേർത്തിയാണ് പറയുക. അത് അതീന്ദ്രിയമാണ്. യഥാർത്ഥ രൂപത്തില് ഇരു കൈകളുള്ള ഭഗവാൻ എന്റെ മുമ്പിൽ ഇപ്പൊ നിൽക്കുന്നുണ്ട് അർജുനൻ പറയാണ്. അർജുനന് ഭഗവാനിലുള്ള വിശ്വാസം സ്ഥിരീകരിക്കാൻ ഈ വിശ്വരൂപ ദർശനമൊന്നും ആവശ്യമില്ല. പക്ഷെ കലിയുഗത്തില് പലരും ഈശ്വര അവതാരം എന്ന് പറഞ്ഞു വരും. അപ്പൊ അവരെയൊന്നും കണ്ണടച്ച് വിശ്വസിക്കണ്ട. വിശ്വരൂപം ഭഗവാൻ അല്ലാതെ മറ്റാർക്കും കാണിച്ചു തരാൻ സാധിക്കില്ല. അപ്പോ പുരുഷോത്തമ എന്നാണ് ഇവിടെ പറയണത്. അപ്പോ പുരുഷന്മാരിൽ വെച്ച് ഉത്തമൻ, പുരുഷൻ എന്ന് വെച്ചാൽ എൻജോയർ ആണ്. ഭഗവാൻ പരമേശ്വരനാണ്, മഹായോഗേശ്വരനാണ്. അപ്പോ നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മള് ഭഗവാനെ കാണാൻ എളുപ്പമല്ല, പക്ഷെ നമ്മളെ ഭഗവാൻ കണ്ടോളും. അപ്പോ എന്താ പറയാ, വർക്ക് ഇൻ സച്ച് എ വേ ദാറ്റ് കൃഷ്ണ വിൽ സീ യു എന്നാണ്. അപ്പൊ നമ്മള് ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരുന്നാ മതി, ഭഗവാൻ നമ്മളെ കണ്ടോളും. ശ്രീ ഭഗവാൻ ഉവാച പശ്യമേ പാർത്ഥരൂപാണി ശതശോധ സഹസ്രശ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതിനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. ഭഗവാൻ എന്താ പറയണേ? ഭക്തർക്ക് ഈ വിശ്വരൂപം യൂണിവേഴ്സൽ ഫോം ഒന്നും കാണാനല്ല ഭക്തർക്ക് സാധാരണ താല്പര്യം ഉണ്ടാവുക. അത് ഭഗവാന്റെ ആ ശ്യാമ സുന്ദര രൂപം, സൗമ്യമായിട്ടുള്ള ആ രൂപം കാണാനാണ് ഭക്തർ ആഗ്രഹിക്കുക. വിശ്വരൂപം കാണുന്നതും ഒരു കാരുണ്യം ഉണ്ടെങ്കിൽ തന്നെ, ഭഗവത് കാരുണ്യം തന്നെ വേണം അത് കാണാൻ. പക്ഷെ അത് ദിവ്യമായിട്ടുള്ള ഡിവൈൻ ഐസ് വേണം, എന്നാലേ കാണാൻ പറ്റുള്ളൂ. നതുമാം ശക്യസേ ദ്രഷ്ടു മനേനൈവ സ്വചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വരം. ദിവ്യം ചക്ഷു ദദാമി, നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് തരാം. പശ്യമേ യോഗമൈശ്വരം, എന്റെ ഐശ്വര്യങ്ങള് നീ യഥേഷ്ടം കണ്ടോളൂ. പക്ഷേ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ എന്നാണ് ഭഗവാൻ പറയണേ. തന്റെ വിശ്വരൂപം ദർശിക്കാൻ ഭഗവാൻ അർജുനന് ദിവ്യ ചക്ഷുസ് നൽകി. 3D സിനിമ കാണാൻ പ്രത്യേക കണ്ണട വേണം അല്ലെ? ഇതിവിടെ 6D കൂടും. മാംസ ചക്ഷുസ് കൊണ്ട് കാണാൻ സാധിക്കില്ല.
അപ്പോ പരമഭാഗവതരായിട്ടുള്ള അതുപോലെ പല ഭക്തരായിട്ടുള്ളവർക്ക് പരമഭക്തന്മാർക്കൊക്കെ ഈ ദ്വിജരൂപത്തിലുള്ള ഭഗവാനെ പല അവസരങ്ങളിലും ഭഗവാൻ ദർശനം കൊടുത്തിട്ടുണ്ട് അല്ലെ. എന്നാ വിശ്വരൂപം സാധാരണ ആയിട്ട് ദർശിക്കാൻ അപൂർവമായിട്ടേ പറ്റാറുള്ളൂ. മനുഷ്യന്റെ മാംസചക്ഷുസ്, മനുഷ്യരുടെ കണ്ണുകൾക്ക്, ഇന്ദ്രിയങ്ങൾക്ക് എല്ലാത്തിനും പരിമിതികളുണ്ട്. അതിന് നമ്മൾക്ക് വലുതായി കാണാൻ മൈക്രോസ്കോപ്പ് വേണം, ദൂരെയുള്ളത് കാണാൻ ടെലിസ്കോപ്പ് വേണം. ഈ കണ്ണുകൾ കൊണ്ടാവില്ല. അതുപോലെ കണ്ണിന്റെ ആ പരിമിതി കാണിക്കാൻ ഒരു സൈഡ് നല്ലതാണ് ആപ്പിളിന്റെ, പക്ഷേ ആക്ച്വലി മറ്റേ സൈഡ് മോശമാണ്. ഇവിടെ കൊടുത്തിരിക്കുന്ന പിക്ചർ കണ്ടോ? ഇതിലേക്ക് നടുവിലേക്ക് നോക്കുമ്പോൾ ഈ പിക്ചർ അനങ്ങുന്നതായിട്ട് നമുക്ക് തോന്നും അല്ലെ. അതൊക്കെ നമ്മുടെ ആ ഇന്ദ്രിയങ്ങളുടെ പരിമിതിയാണ് കാണിക്കുന്നത്. ഉത്തമ ഭക്തൻ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കുന്നില്ല. അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം. താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായോ ദാർശനികമായോ അല്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അപ്പോ 10ഉം 11ഉം ശ്ലോകങ്ങളുടെ അർത്ഥാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതാണ് വിശ്വരൂപ ദർശനം ഭഗവാൻ കാണിച്ചു. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അദ്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. ഇവിടെ പിക്ചറില് കൊടുത്തിട്ടുണ്ട്. അപ്പോ ഇത്ര വ്യാപ്തമായിട്ടുള്ള ആ രൂപം ആകാശം മുട്ടെ പ്രപഞ്ചം നിറഞ്ഞിട്ട് കണ്ടിട്ട് ഭയപ്പെട്ടു അർജുനൻ. കണ്ട കൈകള്, കണ്ണുകള്, മുഖങ്ങള്, പാദങ്ങള് ഇതൊക്കെ എണ്ണമറ്റതാണ്. അനേകം എന്ന് പറയാണ്. അപ്പൊ എണ്ണിത്തീരാൻ പറ്റില്ല. അത്രയ്ക്ക് പ്രപഞ്ചത്തിലോ എങ്ങുമായിട്ട് ഇങ്ങനെ ചെതറിക്കിടക്കുകയാണ് ഈ ആവിഷ്കാരങ്ങള്. എന്നാൽ ഭഗവാന്റെ ആ മഹാപ്രഭാവത്താലെ ഒരിടത്ത് ഇരുന്ന് തന്നെ, ആ രഥത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ അതെല്ലാം ഒരേ സമയം അർജുനന് കാണാൻ സാധിക്കുകയാണ്. എന്തൊക്കെയാണ് ഇവിടെ കാണുന്നത് അല്ലെ? ഈ പച്ച നിറത്തിലെ ഗരുഡനുണ്ട്, പിന്നെ മഹർഷിമാരുണ്ട്, ബ്രഹ്മാവുണ്ട്, ഗണപതി ഉണ്ട്, ഇനി ഇല്ലാത്തതൊന്നുമില്ല. സൂര്യചന്ദ്രന്മാരുണ്ട് അല്ലെ. അനേകം ആയുധങ്ങളുണ്ട്, ദിവ്യങ്ങളായിട്ടുള്ള പലതും. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. 1000 സൂര്യന്മാര് ഒന്നിച്ചു ഉദിച്ച പ്രകാശം വിവരണാതീതമായ ദൃശ്യം തന്നെ അല്ലെ. അപ്പൊ ധൃതരാഷ്ട്രർക്ക് അതിന്റെ ഒരു മാനസിക ചിത്രീകരണം നൽകാൻ യത്നിക്കുകയാണ് സഞ്ജയൻ. ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. എങ്ങനെയാ വിവരിക്കണ്ടേന്ന് അറിയണില്ല സഞ്ജയന്. അപ്പൊ ഒരു സൂര്യൻ ഉദിച്ചാൽ തന്നെ എന്താണ് അല്ലെ, ഉച്ചയ്ക്കൊക്കെ പ്രകാശം. അപ്പോ 1000 സൂര്യൻ പ്രകാശിച്ചാൽ കണ്ണ് മിഴിക്കാൻ പറ്റില്ല നമുക്ക് അല്ലെ. അത്ര ഉജ്ജ്വല പ്രകാശത്തോടു കൂടിയാണ് ഈ വിശ്വരൂപ ദർശനം അവിടെ കാണിക്കുന്നത്. അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ്ച സർവാനുരകാംശ്ച ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. എല്ലാം ഉണ്ട് ഭഗവാൻ. ഈ പ്രപഞ്ചത്തിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഭഗവാനില് കാണുകയാണ്. പ്രപഞ്ചത്തിലുള്ളതെല്ലാം അർജുനൻ അവിടെ കണ്ടു. സൃഷ്ടിജാലത്തിലെ ആദിമനായിട്ടുള്ള ബ്രഹ്മാവ്, പ്രപഞ്ചത്തിന്റെ അധസ്ഥലങ്ങളിൽ ഗർഭോദകശായി വിഷ്ണുവിന് മെത്തയായിട്ടുള്ള ദിവ്യ സർപ്പണ്ട് വാസുകി,
അതിനെയും കണ്ടു. ആദ്യമായിട്ടാണ് കാണുന്നത്. ഭഗവത് കരുണയാല് ആ സർഗ ആരംഭം മുതൽ അന്ത്യം വരെ എല്ലാം അർജുനന് ദൃശ്യമായി. അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായ്കളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല. ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. പരംപുരുഷനായിട്ടുള്ള ആ ഭഗവാൻ അനന്തരൂപനാണ് എന്നിവിടെ കാണിക്കുകയാണ്. അദ്ദേഹത്തിലൂടെ സർവ പ്രപഞ്ചങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ആദിയോ മധ്യമോ അന്ത്യമോ ഇല്ലാതെ എല്ലാം കാണുകയാണ് ആ രൂപത്തിലൂടെ. യൂണിവേഴ്സൽ ഫോം എന്നല്ലേ ഇതിന് പറയാ, വിശ്വരൂപ ദർശനം. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരും എല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദംഷ്ട്രകൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞരയുന്നു. ഇങ്ങനെ ഈ രൂപം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് ഭഗവാന്റെ രൂപം. ആദ്യം കുറച്ച് ഭീതിപ്പെടുത്തുന്ന അത്ഭുതം ജനിപ്പിക്കുന്നതായിരുന്നു. പിന്നീട് നോക്കുമ്പോ ഭീതിതമായിട്ടുള്ള രൂപത്തിലേക്ക് അത് മാറുകയാണ്. അങ്ങനെ ആ ഭഗവാന്റെ ആ വായ്കളുടെ ഉള്ളിലേക്ക് കുറെ വായുണ്ട്. അതിന്റെ ഉള്ളിലേക്കൊക്കെ ആ വന്നു ചേർന്നിട്ടുള്ള ഇരു സൈന്യങ്ങളിലുള്ള യോദ്ധാക്കന്മാര്, ഭീഷ്മര്, ദ്രോണര്, കർണര് എല്ലാവരും ഇങ്ങനെ വായ്ക്കുള്ളിലേക്ക് ഇങ്ങനെ കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചിലവരുടെയൊക്കെ ശിരസ്സുകള് ആ ദംഷ്ട്രകള് തട്ടി ചതഞ്ഞരയുന്നുണ്ട്. ദേവാദിദേവ കണ്ടിട്ട് ഭയപ്പെട്ടു അർജുനൻ. ദേവാദിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ. ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയേണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്കറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. ഈ ഭീകരമായിട്ടുള്ള ഈ രൂപം കണ്ടപ്പോഴ് അർജുനന് ഒന്നും മനസ്സിലായില്ല. ചോദിക്കാണ്. അനേകം കണ്ണുകള് കാലുകള് അത്ഭുതം കൊണ്ട് ഒരേ തവണ ആവർത്തിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് അർജുനൻ. വിശ്വരൂപം. അപ്പൊ അത് ആരൊക്കെ കണ്ടു? അർജുനനും കണ്ടു, സഞ്ജയനും കണ്ടു അല്ലെ. രുദ്രൻ, ആദിത്യൻ, യക്ഷൻ, കിന്നരൻ, അസുരൻ, ഗന്ധർവൻ ഇവരും ഒക്കെ അവരവരുടെ ലോകങ്ങളിൽ ഇരുന്ന് ഇത് കണ്ടു. അങ്ങനെ മറ്റു ലോകങ്ങളിലൊക്കെ ഉള്ളവർ ഇത് കാണുന്നുണ്ട്. അത്ഭുതം പിന്നീട് ഭയമായിട്ട് മാറി. അർജുനന് മനസ്സന്തുലൻ തന്നെ നഷ്ടപ്പെട്ടു. സന്തുലിതമായിട്ട് നിലനിൽക്കുന്നില്ല. അങ്ങനെ ഭയാനകമായിട്ടുള്ള കാലരൂപം അർജുനൻ കാണുകയാണ്. ഈ ഭയപ്പെടുത്തുന്ന രീതിയില് സമയം എന്ന കാലം രൂപം പൂണ്ടുവരുന്നത്. ദംഷ്ട്രങ്ങളുള്ള ആ ഭീകര രൂപം, യുദ്ധഭൂമിയിലുള്ള യോദ്ധാക്കളെല്ലാം ആ കാലരൂപത്തിന്റെ വായിലേക്ക് കടക്കുകയാണ്. പല്ലുകൾക്കിടയിൽപ്പെട്ട് തലകളൊക്കെ ചതഞ്ഞരിഞ്ഞു. ഇതിന് ആദിയും അന്തവുമില്ല. ഒരാളോ രണ്ടാളോ അല്ല, ആയിരക്കണക്കിന് പേരാണ്. അപ്പോ യുദ്ധത്തിന് മുമ്പ് തന്നെ ഇവരെല്ലാം മരിച്ചു കഴിഞ്ഞു. അപ്പോ ഭഗവാൻ പറയണ എന്താ? നീ യുദ്ധം ചെയ്തില്ലെങ്കിലും ഇവർ മരിക്കും. ഇതെല്ലാം ഭഗവാന്റെ പ്ലാനിങ് ആയിരുന്നു. ഭഗവാന്റെ പ്ലാനിങ് ആണ്. ഈ ചെയ്യണതൊക്കെ അർജുനനെ കൊണ്ട് ചെയ്യിക്കുന്നു എന്നുള്ള ഒരു വരുത്തി തീർക്കാനാണ്. അപ്പൊ കുരുക്ഷേത്രത്തില് ഒത്തുചേർന്നവരില് ബഹുഭൂരിപക്ഷത്തിന്റെയും നാശവും അർജുനന്റെ വിജയവും ഇതിനാൽ സൂചിപ്പിക്കപ്പെടുകയാണ് ഇവിടെ. ഭീഷ്മരും കർണനും പോലും ഇല്ലാതാവും എന്ന് മനസ്സിലാക്കി തരണ പോലെയാണ് ഇവിടെ. യോദ്ധാക്കളെല്ലാം അങ്ങയുടെ വായിലേക്ക് പതിക്കുന്നു. ഈയാമ്പാറ്റകൾ ഇങ്ങനെ വെളിച്ചം കണ്ടിട്ട് അല്ലെങ്കിൽ തീ കണ്ടിട്ട് അതിലേക്ക് പറന്നടുക്കുന്നത് പോലെയാണ് ആ വായിലേക്ക് എല്ലാവരും ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ കൃഷ്ണൻ തന്റെ സുഹൃത്താണെന്നും ഭഗവാനാണെന്നും അർജുനന് അറിയാം. എങ്കിലും കൃഷ്ണന്റെ ഈ വിവിധ രൂപങ്ങൾ ദർശിച്ചപ്പോൾ അദ്ദേഹം ആകെ അമ്പരന്നു പോയി. ഈ സംഹാര ശക്തി പ്രതിഭാസത്തിന്റെ യഥാർത്ഥ ദൗത്യം എന്താണ് എന്ന് ചോദിക്കുകയാണ്. അങ്ങ് ആരാണ്, എന്താ അങ്ങയുടെ ഉദ്ദേശം എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഒരിക്കൽ ഭഗവാൻ സംഹാര മൂർത്തിയായിട്ടുള്ള കാലത്തിന്റെ വടിവെടുക്കുകയാണ്. അർജുനൻ പൊരുതിയില്ലെങ്കിലും ഇവരെല്ലാം മരിക്കുക തന്നെ ചെയ്യുമെന്ന് അർജുനന് കാണിച്ചു കൊടുക്കുകയാണ് ഭഗവാൻ ഇവിടെ ചെയ്യണത്. അപ്പോ പ്രഭുപാദ് പറയണു, പിന്നെ എന്തിനാണ് ഭഗവാൻ യുദ്ധം ചെയ്യാൻ അർജുനനോട് പറയണത് എന്ന്. അപ്പൊ ഭഗവാന് സാധിക്കാഞ്ഞിട്ടല്ല, പക്ഷെ ഭഗവാൻ ഇഷ്ടം തന്റെ ഭക്തന് ക്രെഡിറ്റ് കിട്ടണം, ആ ഭക്തനെ എല്ലാവരും പുകഴ്ത്തണം. അതാണ് മധുര സംബന്ധം ഭഗവാനും ഭക്തനുമായിട്ടുള്ളത്. പരമ ദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ്സു നേടാൻ തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു. നീ കേവലം ഒരായുധമാവുന്നതേയുള്ളൂ സവ്യസാചിൻ. സവ്യസാചി എന്ന് പറഞ്ഞാൽ അമ്പെയ്യുന്നതില് അതിവിദഗ്ധൻ, ശത്രുക്കളെ കൊല്ലുന്നതില് വിദഗ്ധനായിട്ടുള്ള അർജുന, നീ എഴുന്നേറ്റ് യുദ്ധത്തിന് തയ്യാറായിക്കോളൂ. നീയാണ് വധിക്കണേന്ന് കരുതണ്ട, ഞാൻ ഇവരെ എല്ലാം മുമ്പേ വധിച്ചു കഴിഞ്ഞു. അപ്പോ അസുരരും അധർമ്മികളുമായിട്ടുള്ളവരെ ഇല്ലാതാക്കാനാണ് അല്ലെ ഭഗവാൻ അവതരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ആ അവതാര ഉദ്ദേശം ഇവിടെ നടപ്പാക്കപ്പെടുകയാണ് ചെയ്യണത്. ഇപ്പൊ കൃഷ്ണൻ സുഹൃത്താണ് എന്നൊക്കെ മനസ്സിലായി. ഇത്രയും വൈഭവമുണ്ട്, ശക്തി വൈഭവം എന്ന് അർജുനൻ ഇപ്പൊ മനസ്സിലാക്കാണ്. വിരാട് രൂപം കാണണത് വരെ ഭഗവാന്റെ മഹത്വം ഇത്രയ്ക്ക് അങ്ങോട്ട് ഉണ്ടെന്ന് അർജുനൻ അറിഞ്ഞിരുന്നില്ല അല്ലെ. ഇവിടെ കാണിച്ചു തരണം എന്നൊക്കെ പറഞ്ഞപ്പോ പവർ പോയിന്റ് പ്രസന്റേഷൻ ചെയ്തിട്ട് അഡ്വഞ്ചർ ഒക്കെ കാണിച്ചു തരണം എന്നാണ് ഉദ്ദേശിച്ചത്. എന്നാ കാണിച്ചു വന്നപ്പോ അതൊരു ഹൊറർ ഷോ ആയിട്ട് മാറുകയാണ് അല്ലെ ഉണ്ടായത്. പേടി ആയിരുന്നു പിന്നീട്. അങ്ങനെ ഭഗവാന്റെ ആ പ്ലാൻ അനുസരിച്ചാണ് എല്ലാം സംഭവിക്കണത്. എല്ലാ പ്രതിഭാസങ്ങളും ആകസ്മികങ്ങളാണെന്ന് മൂഢന്മാര് കരുതും, പക്ഷെ ഇതൊക്കെയും പ്രീ പ്ലാൻഡ് ആണ് ഭഗവാന്റെ പദ്ധതി. ശരിക്കും എന്താണ്, ബദ്ധരായിട്ടുള്ള ആ ജീവാത്മാക്കൾക്ക് സ്വധാമമായിട്ടുള്ള ആ ഭഗവത് പദത്തിലേക്ക് തിരിച്ചെത്താൻ അവസരം കൊടുക്കുക, അതാണ് അല്ലെ ഭഗവാന്റെ ശരിക്കുള്ള പദ്ധതി. അപ്പൊ ഇത് മനസ്സിലാക്കിയിട്ട് കൃഷ്ണാവബോധം പുലർത്തുന്നത് ബുദ്ധിമാന്മാര് ചെയ്യുന്നതാണ്. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്യൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മിനി മാതാജി മ്യൂട്ട് ചെയ്യൂ എല്ലാവരെയും. ഹരേ കൃഷ്ണ മാതാജി. മ്യൂട്ട് ചെയ്തോളൂ ആരൊക്കെയോ. ഹരേ കൃഷ്ണ. പിന്നെ അപ്പൊ യുദ്ധത്തിന്റെ പരിണിത ഫലം എന്താണെന്ന് കൃഷ്ണനിൽ നിന്ന് അറിഞ്ഞു. ഇപ്പൊ അർജുനന് മനസ്സിലായി. അങ്ങനെ ബോധോദയം ഉണ്ടായി. നടന്നതെല്ലാം ഉചിതം തന്നെ എന്ന് അറിഞ്ഞു. കൃഷ്ണൻ ഭക്തരുടെ സുഹൃത്താണ് എന്ന് സംരക്ഷകനുമാണ്. ഭഗവാൻ എല്ലാവരുടെയും നന്മയ്ക്കായിട്ട് പ്രവർത്തിക്കുന്നു. എന്നാൽ ഒരു ഭക്തനോ എല്ലായ്പ്പോഴും ഭഗവാനെ സ്തുതിക്കണം. കാരണം പരമപുരുഷൻ ചെയ്യുന്നതെല്ലാം ഏവർക്കും ഗുണകരമായിരിക്കും എന്നൊരു ഭക്തന് അറിയാം. സുഹൃത്തായ കൃഷ്ണനില് ഭക്തി ആവേശം പൂണ്ട അർജുനൻ അദ്ദേഹത്തിനെ വീണ്ടും വീണ്ടും നമസ്കരിക്കുകയാണ്. ഭഗവാൻ എല്ലാ ശക്തികളുടെയും കേന്ദ്രമാണ് എന്നുറപ്പായി. യുദ്ധരംഗത്ത് നിരന്നു നിൽക്കുന്ന ആ പോരാളികളിലെ സർവശ്രേഷ്ഠൻ ഭഗവാനാണ്, പരാക്രമിയാണ്. ഇത് അർജുനൻ അംഗീകരിച്ചു
കഴിഞ്ഞു. എല്ലാത്തിന്റെയും സൃഷ്ടാവാണ് അങ്ങ് എന്ന് പറഞ്ഞു. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം അർജുനൻ സഖാവായിട്ട് ഭഗവാനെ കണ്ടു, പിന്നീട് ശിഷ്യനായിട്ട് മാറി അല്ലേ, ഇപ്പൊ ഇതാ ദാസനായിട്ട് മാറുകയാണ്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പു ചോദിക്കുന്നു. സഖാവായിരിക്കുമ്പോ പേര് വിളിച്ചിട്ടും പരിഹസിച്ചിട്ടും ഒക്കെ വിനോദിച്ചിട്ടൊക്കെ നടന്നിട്ടുണ്ട്. ഒരേ കിടക്കയിൽ കിടന്ന് ഒന്നിച്ച് ആഹാരം കഴിച്ച് അല്ലേ. ഇത്ര ഭഗവാന്റെ സർവജ്ഞത്വം, സർവശ്രേഷ്ഠനാണ് ഭഗവാൻ എന്നുള്ളത് അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് പറ്റിപ്പോയ പിഴകൾക്കൊക്കെ ഞാൻ അങ്ങയോട് ഇതാ മാപ്പു ചോദിക്കുന്നു. ദാസ്യഭാവം കൈക്കൊണ്ടു അർജുനൻ ഇവിടെ. അപ്പൊ ഭഗവാനുമായിട്ട് തനിക്കുള്ള ആ മൈത്രി ബന്ധത്തിനെ അർജുനൻ സ്മരിക്കുകയാണ്. അനൗപചാരിക പെരുമാറ്റങ്ങള് തന്നിൽ നിന്ന് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ആ തെറ്റുകൾ ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. അച്യുത, ഓരോ ഭക്തനെയും ശ്രദ്ധിക്കുന്ന കാര്യത്തിൽ വീഴ്ചയില്ല എന്നാണ് അച്യുത എന്നുള്ള പദം കൊണ്ട് ഇവിടെ പറഞ്ഞത്. അപ്പോ എന്റെ കയ്യിൽ നിന്ന് അങ്ങനെ പല തരത്തിലുള്ള അനൗപചാരികമായിട്ടുള്ള പെരുമാറ്റങ്ങള് വന്നുപോയി. അതിനെല്ലാം ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കണു കൃഷ്ണ, ഭഗവാനെ എന്ന് പറയാണ്. 49 എന്റെ ഈ ബീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പോ ആദ്യം ആഗ്രഹം പ്രകടിപ്പിച്ചു അല്ലേ, വിശ്വരൂപ ദർശനം എനിക്ക് തരൂ എന്ന് പറഞ്ഞ് ആഗ്രഹിച്ചു. അത് കണ്ട് അത്ഭുതമൊക്കെ തോന്നി, അതിനെ വർണ്ണിക്കാനൊക്കെ തുടങ്ങി. അത് കഴിഞ്ഞ് ആ രൂപം ഇങ്ങനെയൊക്കെ മാറിക്കൊണ്ടിരുന്നിട്ട് ആ കാലസ്വരൂപനായിട്ടുള്ള ആ ബീഭത്സ രൂപമായി മാറി. അത് പേടിപ്പെടുത്തുന്നതായിരുന്നു. എല്ലാ യോദ്ധാക്കളും ആ വായിലേക്ക് ഇങ്ങനെ ചെന്ന് പതിക്കുക, അവരുടെ ശിരസ്സുകൾ പൊട്ടി തകരുക ദംഷ്ട്രകളുടെ ഇടയില്. അങ്ങനെയൊക്കെയുള്ള ആ ഭീകരമായിട്ടുള്ള രംഗം കണ്ടിട്ട് സംഭ്രാന്തനായി പോയി അർജുനൻ. അപ്പൊ ഭഗവാനും അത് മനസ്സിലാക്കി. അതുകൊണ്ട് പറഞ്ഞു, എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പൊ ഭഗവാനെ ദ്വിഭുജ, 2 ഭുജമുള്ള രൂപത്തിൽ കാണാനാണ് എല്ലാ ഭക്തരും ആഗ്രഹിക്കുന്നത്. അപ്പൊ ഭഗവാൻ ആദ്യം ചതുർഭുജനായി, പിന്നീട് ദ്വിഭുജനായി ശ്യാമസുന്ദര രൂപത്തിലായി ദർശനം കൊടുക്കുകയാണ്. അങ്ങനെ വിശ്വരൂപ ദർശനം മറച്ചു ഭഗവാൻ. അതാണ് ഇവിടെ പറയുന്നത്. അർജുനൻ വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ചു. അത് കരുണ മൂലം ഭഗവാൻ ആ തേജോമയവും വിഭൂതി ബഹുലവുമായിട്ടുള്ള ആ രൂപം വെളിപ്പെടുത്തി കൊടുത്തു. സൂര്യനെ പോലെ പ്രദീപ്തവും ക്ഷണം തോറും മാറിക്കൊണ്ടിരിക്കുന്നതുമായിരുന്നു. അസംഖ്യം മുഖങ്ങളുള്ളതായിരുന്നു ആ രൂപം. തന്റെ അനന്തമായിട്ടുള്ള അന്തരംഗ ശക്തി കൊണ്ടാണ് ഭഗവാൻ ഇതൊക്കെ ആവിഷ്കരിച്ചത്. അർജുനനാണ് ആദ്യം കണ്ടത്. പിന്നെ അവിടെ പ്രത്യക്ഷമായിട്ടുള്ള ആ വിശ്വരൂപം സ്വർലോകങ്ങളിലും ബഹിരാകാശങ്ങളിലും ഒക്കെ വാഴുന്ന ആ ഭക്തർക്കും കാണാൻ സാധിച്ചു. സഞ്ജയനും കണ്ടു. ഒരു ദേവന്റെ നിലയിലെത്തിയവർക്കാണ് ദിവ്യ ദൃഷ്ടി കൈവരുള്ളൂ. വിഷ്ണു ഭക്തന്മാരാണ് ദേവന്മാർ എന്നാണ് വേദ സിദ്ധാന്തം. ഏറ്റവും പരമ ഭക്തരായിട്ടുള്ള ശുദ്ധ ഭക്തരായിട്ടുള്ള വിഷ്ണു ഭക്തന്മാരാണെന്ന് പിന്നീട് ദേവന്മാരാവുന്നത്. അതുകൊണ്ട് ആദ്യമായിട്ട് വേണ്ടത് എന്താണ്? ഒരു കൃഷ്ണ ഭക്തനാവുക എന്നുള്ളതാണ്. കലികാലത്ത് 2 കാര്യങ്ങൾക്ക് ഒട്ടും സമയമില്ല അല്ലെ. ഈശ്വരനെ ഓർക്കാൻ സമയമില്ല, അതുപോലെ ഈ ഭഗവത് സേവനത്തിന് സമയമില്ല ആർക്കും കലികാലത്തില്. പിന്നെ 1-ാം അധ്യായത്തില് ഗുരുജനങ്ങളെ വധിക്കണമെന്നുള്ള ആ അർജുനന്റെ ഖേദം അത് നമ്മൾ കണ്ടു. അപ്പോ കുരുസഭയിൽ വെച്ചിട്ട് പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്തപ്പോ നിശബ്ദരായിട്ട് സ്വന്തം കർത്തവ്യം നിറവേറ്റാതിരുന്നവര് അവര് വധ്യരാണ്, വധിക്കാം അവരെ എന്ന് കൃഷ്ണൻ പറയുന്നുണ്ട്. നീതിക്ക് നിരക്കാത്ത കർമ്മം ചെയ്തതിനാൽ
അവരെല്ലാം മുമ്പ് തന്നെ കൊല്ലപ്പെട്ടു കഴിഞ്ഞു എന്നിവിടെ പറയാണ്. ഇത് അറിയിക്കാനാണ് വിശ്വരൂപം കാണിച്ചു കൊടുത്തത്. അപ്പൊ ഭക്തന്മാരൊക്കെ സമാധാനപ്രിയരാണ്, ഭക്തര് സാത്വികരാണ് അല്ലെ. അപ്പൊ ഈ രൂപം വെടിഞ്ഞിട്ട് ചതുർഭുജ രൂപവും പിന്നീട് ദ്വിഭുജ രൂപവും ഭഗവാൻ കൈക്കൊണ്ടു. ഇവിടെ സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞു. ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമ ദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. ചതുർഭുജ രൂപം ഭീഷ്മര് ശരശയ്യയിൽ വെച്ചിട്ട് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഭഗവാൻ കാണിച്ചു കൊടുത്തു. പിന്നെ ധ്രുവൻ, അന്ന് ധ്രുവന്റെ തപസ്യ ചെയ്തപ്പോ ഭഗവാൻ സംഘർഷണമൂർത്തിയായിട്ട് അല്ലെ ചതുർഭുജനായിട്ടാണ് പ്രത്യക്ഷപ്പെട്ടത്. ദേവകി വസുദേവരുടെ പുത്രനായിട്ട് അവതരിക്കുന്ന സമയത്ത് ആദ്യം അവരുടെ മുമ്പില് പ്രത്യക്ഷപ്പെട്ടത് ചതുർഭുജ രൂപത്തിലായിരുന്നു. പിന്നീടാണ് ദേവകി ദേവി പറഞ്ഞ് ഒരു ബാലരൂപത്തില് കാണിക്കൂ എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ഒരു കുഞ്ഞായി മാറുന്നത്. അപ്പോ പ്രേമഭക്തി ഉള്ളവർക്കാണ് കൃഷ്ണന്റെ ആ ശ്യാമസുന്ദര രൂപം കാണാൻ കഴിയുക. നമ്മൾ പഠിച്ചു പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന. അങ്ങനെയുള്ള ആ പ്രേമഭക്തിയാകുന്ന ആ കൺമഷി അഞ്ജനം എഴുതണം കണ്ണില്, എന്നിട്ട് ഭഗവാനെ നോക്കണം അല്ലേ. അപ്പോ നിത്യാനന്ദമൂർത്തിയായിട്ടുള്ള ആ ഭഗവാനിലുള്ള ഭക്തി അത് മാത്രാണ് നിരതിശയവും നിത്യവുമായിട്ടുള്ള ആനന്ദത്തിനെ തരുന്നത്. പരമശാന്തനായിട്ട് ഇരിക്കണ ആ ഭാഗവതന് ലോകം മുഴുവൻ സുഖമയായിട്ട് തോന്നും. ആ ശാന്ത മനസ്സിൽ ആരാണ്? ഭഗവാൻ മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ആ ഭാഗവതന് ഭക്തന് ലോകം മുഴുവനും സുഖമയമായിട്ടാണ് കാണാൻ സാധിക്കുക. അപ്രകാരമുള്ളവര് ഭഗവാന് പ്രിയപ്പെട്ടവരാണ്. ഭഗവാൻ തന്നെയും തന്നിൽ കിടക്കുന്ന ആ ബ്രഹ്മാണ്ട കോടികളെയും അവരുടെ പാദപാംസുക്കളാൽ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് മഹാഭക്തന്മാരുടെ പിന്നാലെ നിരന്തരം ഓടുകയാണ് ഭഗവാൻ ചെയ്യണേ. ആ ഭക്തന്മാരുടെ അടുത്തേക്ക് ഭഗവാൻ ഓടി ഓടി വരികയാണ്. അപ്പൊ ഭഗവത് പ്രേമം ഇല്ല എന്നുണ്ടെങ്കില് മറ്റൊന്നുകൊണ്ടും മനസ്സ് ശുദ്ധാവില്ല. ദിവ്യ പ്രേമം സിദ്ധിച്ച ഒരു ഭാഗവതൻ ഉണ്ടായാല് ആ ബ്രഹ്മാണ്ടം തന്നെ ശുദ്ധമായി തീരുന്നാണ്. ഒരു ശുദ്ധ ഭക്തന്റെ ആ പ്രസൻസ് ഉണ്ടല്ലോ, അവിടം മുഴുവനും ശുദ്ധമാക്കും. കാരണം ആ ഭക്തന്റെ മനസ്സില് എപ്പോഴും ഭഗവാനാണ് കുടികൊള്ളുന്നത്. അതാണ്. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി ഇരു കൈകളോടുകൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. ഇരു കൈകളുള്ള രൂപത്തിൽ നിന്നാണ് മഹാവിഷ്ണുവും മറ്റെല്ലാം ഉണ്ടായത്. തപസ്, വേദപഠനം, തത്വചിന്ത ഇവയ്ക്കൊപ്പം അല്പം ഭക്തി സാധനയും ഉണ്ടെന്നുണ്ടെങ്കില് കൃഷ്ണന്റെ ആ വിശ്വരൂപം ദർശിക്കാൻ സാധിച്ചു എന്ന് വരാം. പക്ഷേ വിശ്വരൂപത്തിനും അതീതമായിട്ടുള്ള അദ്വിഭുജ രൂപം ഉണ്ടല്ലോ, രണ്ട് കൈകളുള്ള രൂപം, അത് കാണാനാണ് പ്രയാസം എന്ന്. അപ്പൊ ബ്രഹ്മ, ശിവൻ ഉൾപ്പെടെ ദേവന്മാർ പോലും ആഗ്രഹിക്കുന്നുണ്ട്. സ്വയം സമർപ്പിതനാകുന്ന ഒരു ജീവന് പരമ സത്യം പ്രത്യക്ഷാണ്. അപ്പൊ വിഷ്ണു പോലും ആ ദ്വിഭുജ രൂപം, ഭഗവാൻ ആ മനുഷ്യരൂപത്തിൽ അവതാരമെടുത്തിട്ടുള്ള ആ രൂപം കാണാന് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയണേ. സന്താന ഗോപാലം, ആ കഥ നമുക്കറിയാം അല്ലെ. ഒരു ബ്രാഹ്മണന്റെ കുഞ്ഞുങ്ങളൊക്കെ മരിക്കണു. അപ്പോ ആ അർജുനൻ പറഞ്ഞു, ഞാന് അടുത്ത കുഞ്ഞിനെ ഞാൻ രക്ഷിച്ചു തരാം, അങ്ങനെ സാധിച്ചില്ലെങ്കിൽ ഞാന് അഗ്നിയിൽ ചാടി ജീവത്യാഗം ചെയ്തോളാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അർജുനന് രക്ഷിക്കാൻ സാധിക്കുന്നില്ല. അവസാനം അഗ്നിയിൽ ചാടാൻ നിൽക്കുമ്പോ ഭഗവാൻ കൃഷ്ണൻ വന്നിട്ട് പറഞ്ഞു, ഒരിക്കൽ പോലും ഭഗവാന്റെ കൃപയുണ്ടെങ്കിൽ ഞാൻ രക്ഷിക്കാം എന്ന് പറഞ്ഞില്ല അർജുനൻ. അർജുനന് കഴിവുണ്ട് രക്ഷിക്കാൻ എന്നുള്ള രീതിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാൻ സഹായിച്ചില്ല, വിജയിച്ചില്ല അല്ലെ ആ സംരംഭത്തില്. അങ്ങനെ അർജുനൻ അവസാനം മരിക്കാൻ തയ്യാറായപ്പോ ഭഗവാൻ വന്നു, വിഷമിക്കണ്ട, നമുക്ക് വഴി ഉണ്ടാക്കാന്ന് പറയാണ്. അങ്ങനെ വൈകുണ്ഠത്തിലേക്ക് ചെല്ലുകയാണ് രണ്ടുപേരും കൂടിയിട്ട്. അവിടെ ചെല്ലുമ്പോ അവിടെ അനന്തശായി ആയിട്ടാണ് അല്ലെ വിഷ്ണു ഉള്ളത്. അപ്പൊ വിഷ്ണു കൃഷ്ണനെ കണ്ടിട്ട് എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോ പറഞ്ഞു, വേണ്ട വേണ്ട കിടന്നോളൂ അങ്ങനെ പറഞ്ഞു.
അങ്ങനെ എന്തിനു ഇത് വിഷ്ണുവിന്റെ ഒരു ലീലയായിരുന്നു. കാരണം ഈ അർജുനൻ നരനാരായണന്മാരെ ഒന്നിച്ച് കാണാൻ, അർജുനനും കൃഷ്ണനും നരനാരായണന്മാരാണ്. അപ്പൊ അവരെ ഒന്നിച്ച് ഈ രൂപത്തിൽ കാണാൻ വേണ്ടിയിട്ടാണ് വിഷ്ണു ഈ ഒരു ലീല കാണിച്ചത്, ഈ കുഞ്ഞുങ്ങളെ, ബ്രാഹ്മണന്റെ കുട്ടികളെയൊക്കെ മറിച്ചത്. അപ്പോ ഇപ്പോഴും അതേ രൂപത്തിലുള്ള വിഗ്രഹമാണ് അത്ര തൃപ്പുണിത്തറ പൂർണ്ണത്ര ഈശന്റെ ക്ഷേത്രത്തിലുള്ളത്. ആധ്യാത്മിക പ്രവണതയുള്ളവർക്ക് നിരന്തരമായിട്ടുള്ള കൃഷ്ണാവബോധം കൊണ്ട് ഭക്തിഭരിതമായ ഭഗവത് സേവനം കൊണ്ടും ദിവ്യ ദർശനത്തിന്റെ ഒക്കെ ശക്തി ലഭിക്കും എന്നാണ്. അപ്പൊ കൃഷ്ണൻ പ്രത്യക്ഷനാകും. പല ഭക്തന്മാരുടെ മുമ്പിലും പ്രത്യക്ഷമായത് നമുക്കറിയാം അല്ലെ. പൂന്താനം, വില്ലുമംഗലം, അതുപോലെ എത്രയോ പേരുടെ മുമ്പില് അവർക്കൊക്കെയും ദർശനം കിട്ടിയിട്ടുണ്ട്. ശ്യാമസുന്ദരമൂർത്തിയായിട്ട് കാണണതാണ് പ്രയാസകരം. മറ്റു രൂപത്തില് ഇപ്പോ ചതുർഭുജ രൂപത്തില് ഭഗവാൻ അന്തര്യാമിയായിട്ട് ഓരോരുത്തരുടെയും ഉള്ളില് പരമാത്മാവായിട്ട് ഇരിക്കുന്നുണ്ട്. ഭക്തിപൂർവം ഭഗവാനെ സേവിച്ചാല് ശ്യാമസുന്ദര രൂപവും കാണാൻ സാധിക്കും. ഭഗവത് ധാമത്തിലേക്ക് തിരികെ എത്താനും നമുക്ക് സാധിക്കും. അപ്പോ ഈ ഭക്തിയോഗം ഭഗവത്ഗീതയിലുടനീളം കാണാം. നമ്മളെ 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങള് ഭക്തിയോഗം എന്നുള്ള സെക്ഷനിൽ വരുന്നതാണ്. അതാണ് ഇപ്പൊ നമ്മള് പഠിച്ചുകൊണ്ടിരിക്കണേ. ഇവിടെ കാണുന്ന പിക്ചർ ഉണ്ടല്ലോ, ഈ പിക്ചർ ഒരു ഇസ്കോൺ ഡിവോട്ടി വരച്ചതാണ്. ഭക്ത്യാത്വനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. ഏകാഗ്രമായിട്ടുള്ള ആ ഭക്തി സാധന കൊണ്ട് മാത്രമേ കൃഷ്ണനെ അറിയാൻ കഴിയൂ. വൈദിക ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്ന ആധികാരികമായിട്ടുള്ള നിബന്ധനകളൊക്കെ അനുഷ്ഠിക്കണം, തപോനിഷ്ഠരായിരിക്കണം, തപസ് അനുഷ്ഠിക്കണം. അങ്ങനെ കഠിന പ്രയത്നം കൊണ്ട് നേടാവുന്ന ആ കൃഷ്ണഭക്തിയെ ഉദാരമായിട്ട് വിതരണം ചെയ്ത് ആ ചൈതന്യ മഹാപ്രഭുവാണ് ഏറ്റവും വലിയ ദാനശീലൻ എന്ന് രൂപ ഗോസ്വാമി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ജ്ഞാനദാനമാണ് ഏറ്റവും വലിയ ദാനം അല്ലെ. അപ്പോ ഈ ആത്മാവിന്റെ ആ ദരിദ്രത കൊണ്ട് എന്ത് ചെയ്യണം എന്നറിയാതെ വലയുന്ന ആ മനുഷ്യർക്കൊക്കെ ജീവാത്മാക്കൾക്കൊക്കെ ആ കാരുണ്യം കൊടുക്കാനാണ് ചൈതന്യ മഹാപ്രഭു വന്നത്. അങ്ങനെ ആ കൃഷ്ണഭക്തിയെ കൊടുക്കുകയാണ് ചെയ്തത്. നാമസങ്കീർത്തനത്തിലൂടെ നാമസങ്കീർത്തനം ചെയ്യിച്ച് അങ്ങനെ അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ ദാനശീലൻ ചൈതന്യ മഹാപ്രഭുവാണെന്ന് രൂപ ഗോസ്വാമി പറയുന്നു. അപ്പൊ ആ കരുണാ അവതാരം ആ ചൈതന്യ മഹാപ്രഭുവായിട്ട് ആ സന്യാസ രൂപത്തില് വന്നില്ലായിരുന്നു എന്നുണ്ടെങ്കില് ഇന്നിപ്പോ നമുക്ക് ഈ പ്രസ്ഥാനം ഉണ്ടാവില്ലായിരുന്നു. ഇന്നിപ്പോ നമ്മൾ അവരവരുടെ വീടുകളിൽ ഇരുന്ന് ഭഗവത്ഗീത പഠിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട് അല്ലെ. അങ്ങനെ അപ്പോ ഭഗവാന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. ഭഗവാനാണ് പരമലക്ഷ്യം. അപ്പോ ഭഗവാൻ കൃഷ്ണന്റെ ഭക്തനാവുക, കൃഷ്ണാവബോധം ഉണ്ടാവുക, ദുസ്സംഗങ്ങളൊക്കെ ഒഴിവാക്കണം. നമ്മള് സർവഭൂതങ്ങളോട് ദയുണ്ടാവണം. അങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക്, ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ നമ്മള് യോഗ്യരാവണം. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ 5000 വർഷം മുമ്പ് ഭഗവത്ഗീത പറഞ്ഞു. ജീവിതം എങ്ങനെ സഫലമാക്കാം എന്നുള്ളതിന് സാധ്യമായിട്ടുള്ള ശരിയായ മാർഗം പറഞ്ഞു തന്നു നമുക്ക് എല്ലാവർക്കും. എന്നാലോ ധാമത്തിലേക്ക് ശ്രീകൃഷ്ണൻ മടങ്ങുമ്പോൾ എന്താ കരുതിയത്? ഈ കലിയുഗത്തില് ആളുകളൊക്കെ മടിയന്മാരും അസ്വസ്ഥരും ഏകാഗ്രത ഇല്ലാത്തവരുമാണ്. അപ്പൊ അവർക്ക് എങ്ങനെ ഈ ഭഗവത്ഗീതയുടെ സന്ദേശം ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ സാധിക്കും? അങ്ങനെ അതിനായിട്ട് 500 വർഷം മുമ്പ് ശ്രീകൃഷ്ണൻ വീണ്ടും നവദ്വീപിലെ ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് വരികയാണ്. അപ്പൊ പ്രായോഗിക തലത്തില് ഭക്തിയുത സേവനം ചെയ്യേണ്ടത് എങ്ങനെയെന്ന് കാണിച്ചു തന്നു നമുക്ക്. ഭഗവത്ഗീതയെ കുറിച്ച് പറഞ്ഞു. ഭഗവത് സേവനം എങ്ങനെ ചെയ്യാമെന്ന് സ്വയം ചെയ്തു കാണിച്ചു. ഏറ്റവും എളുപ്പവും മഹത്തായതുമായിട്ടുള്ള ആ നാമജപയജ്ഞം
ഈ കലിയുഗത്തിലേക്കായി നമുക്ക് പറഞ്ഞു തന്നു നാമസങ്കീർത്തനം. ലോകത്തിലെ അധികം പേർക്കൊന്നും ഇത് അറിയില്ല. എന്നാൽ ശ്രീല പ്രഭുപാദ ലോകമെമ്പാടും സഞ്ചരിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആ മഹത്വവും ഹരേ കൃഷ്ണ മഹാമന്ത്രവും പ്രചരിപ്പിക്കുകയാണ് ഉണ്ടായത്. ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ദൗത്യം ഇന്നിപ്പോ ഇസ്കോൺ വഴി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ആരാണെന്നറിയോ? ഇത് ഉടുപ്പി ശ്രീകൃഷ്ണനാണ്. ഉടുപ്പി ശ്രീകൃഷ്ണന്റെ കഥ നമുക്കൊന്ന് നോക്കാം. ദേവകി മാതാവിന് കൃഷ്ണൻ ജനിച്ചു, മകനായിട്ട് ജനിച്ചു. പക്ഷേ ബാലലീലകളൊന്നും ആസ്വദിക്കാൻ സാധിച്ചില്ല അല്ലെ? യശോദാമ്മയ്ക്കാണ് അതിന് ഭാഗ്യം ലഭിച്ചത്. പ്രസവിച്ച ഉടനെ തന്നെ, ജനിച്ച ഉടനെ തന്നെ ഗോകുലത്തിലേക്ക് മാറ്റപ്പെട്ടു അല്ലെ, മധുരയെന്ന്. അപ്പോ യശോദാമ്മയ്ക്കൊക്കെയാണ് ആ ബാലലീലകളൊക്കെ ആസ്വദിക്കാനുള്ള ഭാഗ്യം ഉണ്ടായത്. അപ്പൊ ഇക്കാര്യം കൃഷ്ണൻ 10 വയസ്സായപ്പോ മധുരയ്ക്ക് വന്നു അല്ലെ. ഇപ്പൊ കൃഷ്ണനോട് പറഞ്ഞു. അങ്ങനെ അത് കേട്ടപ്പോ കൃഷ്ണൻ ബാലരൂപം ബാലരൂപം എടുത്തു. 3 വയസ്സായ കുട്ടിയുടെ രൂപത്തില് അമ്മയ്ക്ക് കാട്ടിക്കൊടുക്കാണ്. അപ്പൊ ദേവകീദേവി വെണ്ണ കടയാൻ നേരം കടകോലെടുത്തിട്ട് ദേഹത്തൊക്കെ വെണ്ണ പുരട്ടുകയാണ്. അങ്ങനെയൊക്കെ പല കളികളൊക്കെ അമ്മയ്ക്ക് കാട്ടിക്കൊടുക്കുകയാണ്. അല്പസമയം കഴിഞ്ഞപ്പോ പഴയ പടി തന്നെ ആയി. അങ്ങനെ ഇക്കാര്യം അറിഞ്ഞപ്പോ രുക്മിണി ദേവിക്ക് ബാലരൂപം കാണണം എന്ന ആഗ്രഹം ഉണ്ടായി. അങ്ങനെ പറഞ്ഞു, അങ്ങനെയൊന്നും കാണിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ വിശ്വകർമാവ് ഭംഗിയിൽ ഒരു ബാലകൃഷ്ണ വിഗ്രഹം ശാളഗ്രാമത്തില് തീർത്തു. അപ്പൊ കടകോലും കയറും എല്ലാം ഉണ്ട്. രുക്മിണി ദേവിക്ക് കൊടുത്തു ഇത്. രുക്മിണി ദേവി ദിവസവും ഈ വിഗ്രഹം പൂജിച്ച് ചന്ദനം അരച്ചതും നിത്യം വിഗ്രഹത്തിൽ ഇങ്ങനെ ചാർത്തും. കാലങ്ങൾ കഴിഞ്ഞു. ദ്വാരക കടലെടുത്തപ്പോ ഈ വിഗ്രഹം ചന്ദനക്കല്ലാലെ മൂടപ്പെട്ട് ഇങ്ങനെ കിടന്നു. നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. ഈ വിഗ്രഹം ഒരു പ്രളയത്തില് ഉടുപ്പിക്കടുത്ത് ഇങ്ങനെ കപ്പലിൽ പോകുന്ന ആൾക്കാർക്ക് കിട്ടുകയാണ്. വിഗ്രഹമാണെന്നൊന്നും അറിയില്ല. ചന്ദന പാറ പോലെ എന്തോ ഒന്ന് കണ്ടിട്ട് അവരത് കപ്പലിൽ എടുത്തിട്ടു. അവരുടെ കപ്പൽ ഇങ്ങനെ കൊടുങ്കാറ്റില് ആടി ഉലഞ്ഞു. ആ തീരത്തില് ധ്യാനത്തിലിരുന്നിരുന്ന മധ്വാചാര്യര് ശബ്ദം കേട്ടിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ ആ കപ്പല് കരയ്ക്കടുപ്പിച്ചു. ആപത്തിൽ നിന്ന് രക്ഷിച്ചതിന് പാരിതോഷികമായിട്ട് ഇത് സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചു. ആ ചന്ദനപ്പാറ കൊടുക്കുകയാണ് മധ്വാചാര്യർക്ക്. ആ മധ്വാചാര്യർക്ക് അറിയാം. അതിനകത്ത് ആ കൃഷ്ണ വിഗ്രഹം എടുത്തിട്ട് സ്ഥാപിച്ചു. അവിടെ എന്നിട്ട് ഒരു ക്ഷേത്രം ഉണ്ടായി. അതാണ് ഉടുപ്പി ക്ഷേത്രം. ഒരു നാള് ഒരു കനകദാസ് എന്ന ഒരു ഭക്തൻ, സംഗീതജ്ഞനാണ്, അവിടെ ദർശനം ആഗ്രഹിച്ചിട്ട് വരികയാണ്. എന്നാൽ താഴ്ന്ന ജാതിയില എന്ന കാരണത്താല് അകത്ത് ദർശനം അനുവദിച്ചില്ല ബ്രാഹ്മണര്. അപ്പൊ ദുഃഖത്തോടെ അദ്ദേഹം ക്ഷേത്രത്തിന് പുറകിൽ നിന്നിട്ട് ഒരു ജനല് പോലെ ഉണ്ട്, അവിടെ നിന്നിട്ട് കീർത്തനം ആലപിക്കുകയാണ്. അപ്പൊ ഭഗവാനെ കാണുന്നത് വരെ ഞാൻ ഇവിടുന്ന് പോവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവസാനം ഭഗവാൻ ഇത് കേട്ടിട്ട് ഏതാ പാടിയത്? കൃഷ്ണ നീ ബേഗനെ ബാരോ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടില്ലേ, അതാണ് നിന്ന് പാടിയത്. അപ്പൊ അങ്ങനെ എന്നിട്ട് ഭഗവാൻ ഇത് കേട്ട് കുറെ വെയിറ്റ് ചെയ്തു. കനകദാസ് കിഴക്കോട്ട് ദർശനമായിട്ടിരുന്ന ആ ഭഗവാൻ പടിഞ്ഞാട്ട് തിരിഞ്ഞ് കനകദാസിന് ദർശനം നൽകി. ചുമര് വീണ്ടും ഇങ്ങനെ കയറി. ഇന്നും അങ്ങനെയാണ് അവിടെ എല്ലാവർക്കും ദർശനം. അപ്പൊ ഭഗവാൻ വെറൊരു മൂർത്തിയാണോ? പ്രതിമ നഹി തു സാക്ഷാത് ബ്രജേന്ദ്ര നന്ദൻ ഹേ എന്ന് പറയണത് ശരിയായില്ലേ? മൂർത്തിയല്ല, ഭഗവാൻ സാക്ഷാത് ഭഗവാൻ തന്നെയാണ്. ക്ഷേത്രങ്ങളിലൊക്കെ അത്രയും ശക്തി വൈഭവമാണ് ഭഗവാന്. ആ ഭക്തനോടുള്ള കാരുണ്യാണ് അവിടെ കാണിക്കണത്. ഹരേ കൃഷ്ണ. ഉടുപ്പി ശ്രീകൃഷ്ണ. വിശ്വരൂപം മറച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപവും ഒടുവിൽ
ദ്വിഭുജനായ സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റും ആദിമമായ ദ്വിഭുജ കൃഷ്ണരൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചവയാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോ ആദ്യം ഭഗവാൻ വിശ്വരൂപത്തിൽ നിന്ന് ചതുർഭുജ രൂപത്തിലായി, നാരായണ രൂപത്തില്, പിന്നെ അത് 2 കൈകളുള്ള ആ സ്വരൂപത്തില് മൂലസ്വരൂപത്തിലേക്ക് മാറി. അപ്പൊ വൈദിക സാഹിത്യങ്ങളില് പറയുന്നുണ്ട് ആ ചതുർഭുജ രൂപങ്ങളും ഒക്കെ ആദിമമായിട്ടുള്ള ദ്വിഭുജ രൂപത്തിൽ നിന്നാണ് ഉത്ഭവിച്ചിരിക്കുന്നത്. ദ്വിഭുജ രൂപമാണ്, അതിൽ നിന്നാണ് എല്ലാം ഉത്ഭവിച്ചത്. അതാണ് സ്രോതസ് എല്ലാത്തിൻ്റെയും എന്നിവിടെയും പറയാം. അവസാനത്തെ ശ്ലോകം. മത്കർമ്മകൃന്മത് പരമോ മദ്ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യസമാമേതി പാണ്ഡവ. പറയാണ്, അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ഇത് ആകെ കൂടി ഭഗവത്ഗീതയുടെ കാച്ചി കുറുക്കിയ എസൻസ് ആണ് ഈ ശ്ലോകം. വളരെ ധന്യമായിട്ടുള്ള ഒരു ശ്ലോകാണ്. സാധിക്കുന്നവരൊക്കെ ഇത് ബൈഹാർട്ട് ചെയ്യാം. മത്കർമ്മ കൃന്മത് പരമോ മദ്ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യസമാമേതി പാണ്ഡവ. ഭഗവത്ഗീതയുടെ സത്ത് മുഴുവനും ഈ ശ്ലോകത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. ബദ്ധരായിട്ടുള്ള ജീവാത്മാക്കൾക്ക് തങ്ങളുടെ ആത്മീയ സത്തയെയും പിന്നെ ആ പരമ പുരുഷനുമായുള്ള ആ ശാശ്വത ബന്ധത്തിനെയും കുറിച്ചിട്ട് മനസ്സിലാക്കാനും എങ്ങനെ സ്വധാമത്തിലേക്ക് ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചെത്താമെന്നും ഗീത പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇപ്പൊ ഒരു ഇല നമ്മൾ മരത്തിൽ നിന്ന് പറിച്ചെടുത്തു എന്ന് വിചാരിക്കാം, അത് വാടിപ്പോകും അല്ലെ? മരത്തോട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോ അത് വാടുന്നില്ല. അതുപോലെയാണ് നമ്മള് ഭഗവാനോട് ബന്ധപ്പെട്ട് വേണം നമ്മൾ ജീവിക്കാൻ. അതല്ലെങ്കിൽ നമുക്ക് ക്ലേശങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ അനന്യ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ എന്ന് ഇവിടെ പറയാണ് വീണ്ടും വീണ്ടും. അപ്പോ നമ്മൾ എന്താ ചെയ്യണ്ടേ? ശുദ്ധ സേവനത്തില് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക. ഭഗവാനെ മനസ്സിൽ നിന്ന് ആ സ്മരണ, ഭഗവത് സ്മരണ ഒരു സെക്കൻഡ് പോലും ഇല്ലാതിരിക്കാൻ പാടില്ല. അപ്പോ സർവഭൂത ദയ ഉണ്ടാവണം. കാരണം എല്ലാ ഭൂതങ്ങളുടെ ഉള്ളിലും ചൈതന്യമായിട്ട് ഭഗവാന് പരമാത്മാവുണ്ട്. അപ്പൊ എല്ലാവരോടും ദയയോടെ പെരുമാറണം. അങ്ങനെ ചെയ്യണ ഭക്തൻ എന്നെ പ്രാപിക്കും. അപ്പൊ ഭഗവത് പ്രാപ്തിയാണ് നമ്മുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം അല്ലെ? ആ മനുഷ്യ ജന്മം നമുക്ക് കിട്ടിയിരിക്കുന്നത് ഭഗവത് പ്രാപ്തിക്കാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോ നമ്മൾ ഏത് കർമ്മ മണ്ഡലത്തിൽ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിലും എല്ലാ കർമ്മവും ഭഗവത് ആരാധനയായിട്ട് ചെയ്യുക, ഭഗവാനെ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അങ്ങനെ ചെയ്ത് എല്ലാ കർമ്മ ഫലങ്ങൾ ആഗ്രഹിക്കാതെ, ഫലം ഭഗവാനാണ് തരുന്നത്. നന്മയാവട്ടെ തിന്മയാവട്ടെ ഭഗവാൻ നമുക്ക് അർഹമായത് തരും എന്നുള്ള ആ വിശ്വാസത്തില് കർമ്മഫല ഇച്ഛ കൂടാതെ കർമ്മങ്ങളെല്ലാം ധാർമ്മികമായിട്ട് എല്ലാം ചെയ്യുക. നമുക്ക് സ്വധർമ്മം ചെയ്യാനുണ്ട്. അതുപോലെ നമുക്ക് കുടുംബത്തില്, സമൂഹത്തില്, രാജ്യത്തില് ഒക്കെ നമുക്ക് ഉപകാരപ്രദമായ പല കാര്യങ്ങളും ചെയ്യാൻ നമ്മളെ കൊണ്ടാവുന്നത് എല്ലാം ചെയ്യുക. എല്ലാ സർവഭൂത ദയ ഉണ്ടാവുക. എപ്പോഴും ഭഗവാനെ സ്മരിക്കുക. ഭഗവത് സേവനത്തിന് എവിടെ അവസരം കിട്ടിയാലും നമ്മൾ പോവുക. പിന്നെ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം, ഈ നവധാ ഭക്തി സാധനകള് അതിലേതെങ്കിലും 2ഓ 3ഓ എങ്കിലും നമ്മൾ ചെയ്യാൻ ശ്രമിക്കണം. അങ്ങനെ നമ്മുടെ ഈ മനുഷ്യ ജന്മം സഫലമാവട്ടെ. നമ്മുടെ ആത്മാവിന് ഭഗവാനിലേക്ക് ചേരാൻ അവസരമുണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.
വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ചോദിക്കൂ.